വൈകിട്ട് ബാഡ്മിൻ്റൺ കളിക്കാൻ പോയപ്പോൾ 2-3 സെറ്റ് കണ്ടിന്യൂസ് ആയി കളിച്ചേ. അപ്പോൾ അല്പം റെസ്റ്റ് ആവാമെന്ന് വെച്ചിട്ട് നേരെ കോർട്ടിന് വെളിയിൽ വന്നിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമുക്ക് ഈ ആളെ കിട്ടിയത് കേട്ടോ. ഇതാണ് നമ്മുടെ ലൂബി. അപ്പോൾ ലൂബി അത്യാവശ്യം കുരുത്തക്കടൊക്കെയുള്ള കുട്ടിയാണെന്നാണ് ഇവളുടെ ഓണർ പറഞ്ഞത്. പക്ഷേ അവൻ പുളു അടിച്ചതാണെന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. Don't be bad, dear. My ring and my chain. You can take this ring. The ring I will give. This ring you can take. Okay. പഞ്ചപാവായിട്ട് അനങ്ങാതിരുന്ന ആളിപ്പോൾ ഒച്ചയൊക്കെ വെച്ച് അലമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ലൂബിക്ക് കുരുത്തക്കടേ ഇല്ല എന്നെനിക്ക് ബോധ്യമായിട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.